പ്രിയരോണോ, ഇനിയും നിങ്ങളെ വേട്ടയാടുന്നവർക്ക് മുന്നിൽ നിങ്ങൾക്കൊന്നും തെളിയിക്കാനില്ല. പോർച്ചുഗലിന് ഫിഗോ എന്ന ഇതിഹാസത്തിന് ശേഷം ഫുട്ബോളിൽ എന്തെങ്കിലുമൊക്കെ മേൽവിലാസങ്ങൾ അടയാളപ്പെടുത്തിയത് നിങ്ങൾ തന്നെയാണ്. കോടാനുകോടി മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുമ്പോൾ കാൽപന്തിന്റെ മടിത്തട്ടിൽ നിന്നും ഇങ്ങനെയൊരു പടിയിറക്കം അത്രമേൽ ഉൾക്കൊള്ളാൻ നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും കഴിയുന്നില്ല. ശൈശവവും കൗമാരവും കടന്ന് ഇന്ന് 39 നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരു 24-കാരൻ്റെ ആണെങ്കിലും പ്രായത്തിന്റെ അവശതകൾ നിന്നെ അലട്ടുന്നുണ്ട്. റെഡ് ഡെവിൾസിലും റായലിലും യുവന്റസിലുമൊക്കെ ഇട്ട കുപ്പായങ്ങളെക്കാൾ നീ സ്നേഹിച്ചത് പറങ്കിപ്പടയുടെ ആ മെറൂൺ കളറിനെയാണ്. ഈ യൂറോയിലും നീ ഞങ്ങൾക്ക് അത് കാട്ടിത്തന്നു. സ്ലോവേനിയക്കെതിരെ പെനാൽറ്റി നഷ്ടപ്പെടുത്തിയപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരയുന്ന നിന്നെ ഇനിയും കണ്ടു നിൽക്കാൻ നിന്നെ സ്നേഹിക്കുന്നവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇനിയൊരു യൂറോയ്ക്കില്ലെന്ന് പറയുമ്പോൾ 2016 വീണ്ടും ആവർത്തിക്കാൻ നിങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചു. അതിന്റെ നിസ്സഹായത നിന്റെ മുഖത്ത് തെളിഞ്ഞു നിൽപ്പുണ്ട്. നിങ്ങൾക്ക് ഇനി തെളിയിക്കാൻ ഒന്നുമില്ലല്ലോ. ഒരു കാലത്ത് നീ അവരെ വേട്ടയാടിയത് നിന്റെ കളിയഴക് കൊണ്ടായിരുന്നു. അന്ന് നിന്നോട് പൊരുതി നിൽക്കാൻ കഴിയാത്തവർ ഇന്ന് വിമർശനങ്ങളുടെ കൂരമ്പുകൾ നിന്നിലേക്ക് കുത്തിയിറക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ലോക കിരീടം കൊതിക്കുന്ന നിങ്ങളെ അതിന്റെ അവസാനത്തിലേക്ക് വീണ്ടും അടുപ്പിക്കാതിരിക്കാനാണ് അവരുടെ ഈ വിമർശനങ്ങൾ. ലോകം കീഴടക്കാൻ, വിശ്വം വിജയിക്കാൻ, ലോക കിരീടം കൊണ്ട് മാത്രം മഹത്വം അളക്കാൻ നോക്കിയാൽ വിശ്വകിരീടം ചൂടാതെ പോയ ഇതിഹാസ താരങ്ങളൊന്നും ഫുട്ബോളിന് ചെയ്തതൊന്നും ഒന്നുമല്ലേ. ഈ നൂറ്റാണ്ടിൽ നിന്റെ കളി കാണാൻ ഭാഗ്യം ലഭിച്ച ഞങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ്.